സ്വയം രൂപകഥാം മഹ്യം ദദാതി സപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗഗണ രഘുനാഥാനിരന്തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീ രാധാകൃഷ്ണപാദാൻ സഗഗണ ലളിത ശ്രീ വിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപീശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി പതാക സ്വാമിനിധി നാമിനെ മമാചാര്യപാദായ നിധായ കൃപപ്രദായിനെ ഗൗരവദാധാമദായ നഗരഗ്രാമതാരിണെ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദ്യം പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാകൃഷ്ണന്റെ വിഷ്ണു മംഗലാപുരത്തിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ ശ്യാം. ഹരേ കൃഷ്ണ. നമ്മൾ 18ാമത്തെ ശ്ലോകത്തിന്റെ ഭാവാർത്ഥം ഇതുവരെ വായിച്ചായിരുന്നു അല്ലെ? ഒരു പാരഗ്രാഫ്. അപ്പൊ 18ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് താഴ്ന്ന ജാതിയിൽ ജനിച്ചവനാണെങ്കിലും അദ്ദേഹത്തിന് എന്താണ് ശുദ്ധ ഭക്തരിൽ നിന്നും ഭാഗവതം കേൾക്കുകയും അതേപോലെ ശുദ്ധ ഭക്തർക്ക് ഭാഗവതം പകർന്നു കൊടുക്കുകയും ചെയ്താൽ അദ്ദേഹത്തിന് ആ ജാതി ഭ്രഷ്ടിൽ നിന്ന് അല്ലെ, അല്ലെങ്കിൽ നീച ജാതിയിൽ ജനിച്ചവനാണ് എന്നുള്ള ഒരു ഡിസ്ക്വാളിഫിക്കേഷൻ ഉണ്ട് അല്ലേ, അവഗണനയുണ്ട്. അതിൽ നിന്ന് അദ്ദേഹത്തിന് മോചിതനാകാം എന്നാണ് നമ്മൾ ഈ 18ാമത്തെ ശ്ലോകത്തിൽ പഠിച്ചത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ആരെക്കുറിച്ചാണ് പറയുന്നത്? സൂത ഗോസ്വാമി മിശ്രജാതിയിൽ ജനിച്ച ആളാണ്. പക്ഷെ ശുകദേവ ഗോസ്വാമിയിൽ നിന്ന് ഭാഗവതം ശ്രവിക്കുകയും അതേപോലെ നൈമിഷാരണ്യത്തിലെ ഋഷിമാർക്ക് ഭാഗവതം പകർന്നു നൽകുകയും ചെയ്തത് കാരണം അദ്ദേഹത്തിന് ആ ജാതിയിൽ വന്ന എന്താണ് ഭ്രഷ്ട് അല്ലെങ്കിൽ നീചജാതിക്കാരനാണെന്നുള്ള ആ ഡിസ്ക്വാളിഫിക്കേഷൻ ഇല്ലാതായി. അത് പറയുന്നു, അദ്ദേഹം തന്നെ പറയുന്നതാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീല പ്രഭുപാദർക്ക് ജയ. ശുദ്ധ ഭഗവത് ഭക്തന്റെ ശക്തി അவ்விധത്തിലുള്ളതാണ്. അപ്പൊ ഇവിടെ സൂത ഗോസ്വാമി ശുദ്ധ ഭഗവത് ഭക്തനാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഗംഗാജലത്തെ പരിശുദ്ധമായി കണക്കാക്കുന്നു. ഗംഗാ നദിയിൽ സ്നാനം ചെയ്താൽ ഒരുവൻ പരിശുദ്ധനായി തീരും. എന്നാൽ മഹാഭാഗവത ഭക്തരെ സംബന്ധിച്ചിടത്തോളം താഴ്ന്ന കുലത്തിൽ ജനിച്ച അധപ്പതിച്ച ആത്മാക്കളെ പോലും അവർക്ക് ദർശന മാത്രയിൽ തന്നെ പരിശുദ്ധമാക്കാനുള്ള കഴിവുണ്ട്. എന്നിരിക്കെ അവരുമായുള്ള സംസർഗത്താലുള്ള നേട്ടങ്ങളെ കുറിച്ച് എന്ത് പറയാനാണ് എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പൊ എന്താണ്? ഗംഗാനദി പവിത്രമായതുകൊണ്ട് അതിൽ കുളിക്കുമ്പോൾ നമ്മുടെ മാലിന്യങ്ങളെല്ലാം അല്ലെ, നമ്മുടെ പാപങ്ങളെല്ലാം ഇല്ലാതായിട്ട് തീരും അല്ലെ, നമ്മൾ പരിശുദ്ധനാകും. അതേപോലെയാണ് ഭാഗവതരും എന്താണ്, അവരുമായിട്ട് സംഘത്തിൽ ഏർപ്പെടുന്ന എല്ലാവരും താഴ്ന്ന കുലത്തിൽ താഴ്ന്ന കുലത്തിൽ ജനിച്ചവരെ പോലും ഇതാക്കാനായിട്ട് അവർക്ക് സാധിക്കും, ഉന്നതനാക്കി മാറ്റാനായിട്ട് അല്ലെ, പരിശുദ്ധമാക്കി ഉന്നത കുലജാതരെ പോലെ ആക്കി മാറ്റാനായിട്ട് അവർക്ക് സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ പിന്നെ അവരുമായിട്ടുള്ള ആരാണ് ഈ ഉന്നത പരിധിയിലെത്തിയ ഭാഗവതർ, ഉന്നത തലത്തിലെത്തിയ അവരുമായിട്ടുള്ള സംസർഗം, അതാരാണ് ഇവിടെ? ശുകദേവ ഗോസ്വാമി അല്ലെ. അദ്ദേഹവുമായിട്ടുള്ള സംസർഗത്തില് സൂത ഗോസ്വാമി ഉന്നത തലത്തിലെത്തി. അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ അവര് അങ്ങനെ എത്തിച്ചേരാനായിട്ട് സാധ്യതയുണ്ട്. അതിനെക്കുറിച്ച് യോഗ്യരും ശ്രേഷ്ഠരുമായ പ്രചാരകരെ ഭുവനത്തിൽ ഉടനീളം അയച്ച്
പങ്കിലമായ ലോകത്തിന്റെ അന്തരീക്ഷത്തെ ആകമാനം പവിത്രമാക്കാനായിട്ട് ശ്രീല ചൈതന്യ മഹാപ്രഭു ആഗ്രഹിച്ചു. കൃഷ്ണ ശാസ്ത്രീയമായ രീതിയിൽ ഈ ദൗത്യം ഏറ്റെടുത്ത് നടപ്പാക്കേണ്ട ഉത്തരവാദിത്വം ഇന്ത്യക്കാരിൽ നിക്ഷിപ്തമാണ്. അപ്പൊ നമ്മുടെ ഒരു കടമയാണ് ചൈതന്യ മഹാപ്രഭു എന്ത് ചെയ്തത്, തുടങ്ങി വെച്ച അല്ലേ. അപ്പോൾ ധാരാളം പ്രചാരകർ ആരൊക്കെയാണ് ചൈതന്യ മഹാപ്രഭുവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ആരൊക്കെയാണ്, ആരൊക്കെയുണ്ട്? നമ്മൾ എപ്പോഴും അവരെ സ്മരിക്കുന്നുണ്ട് എല്ലാ ദിവസവും. പഞ്ചതത്വം അല്ലേ, പഞ്ചതത്വം അല്ലേ. ശ്രീവാസൻ എന്നേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ആദിയായ ഭക്തന്മാര് എന്നാണ്. വാസ പിന്നെ ആദി എന്നുള്ളതെന്ന് വെച്ചാൽ തുടങ്ങിയ എന്നാണ്. പിന്നെ ആരുണ്ട്? ഷഡ്ഗോസ്വാമിമാരുണ്ട് അല്ലേ. രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി, ഗോപാല ഭട്ട ഗോസ്വാമി, ഗോപാലദാസ ഗോസ്വാമി, പിന്നെ ജീവ ഗോസ്വാമി അല്ലേ. അപ്പൊ അവരെല്ലാം ചൈതന്യ മഹാപ്രഭുവുമായിട്ട് ഏറ്റവും അടുത്ത ശിഷ്യരാണ് അല്ലേ. അപ്പൊ അവരെ എല്ലാം എന്താണ്, ഭഗവാൻ ഒരു ദൗത്യം, ചൈതന്യ മഹാപ്രഭു ഒരു മഹത് ദൗത്യം ഏൽപ്പിക്കുകയായിരുന്നു അല്ലേ. ആ ദൗത്യം അവർ നന്നായിട്ട് ചെയ്തു. ഇനി നമ്മുടെ കടമയാണ്, ഇന്ത്യക്കാരായ നമ്മുടെ കടമയാണ് ആ ദൗത്യത്തിന് എന്ത് ചെയ്യുക, എല്ലായിടത്തും എത്തിക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ് എന്നാണ്. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിൽ തുടങ്ങി അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത ശിഷ്യന്മാരിലൂടെ നമുക്ക് പകർന്നു തന്ന ഏതാണ് ഭാഗവതം നമ്മൾ എന്ത് ചെയ്യണം, എല്ലായിടത്തും പ്രചരിപ്പിക്കേണ്ടതുണ്ട്. അതിന് നമ്മൾ നന്നായിട്ട് പഠിക്കണം അല്ലേ. പഠിച്ച് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം. നമ്മൾ പഠിക്കുക, നമ്മൾ അതനുസരിച്ച് ജീവിക്കുക, മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്ത് അവരെയും അതിനെ പ്രേരിപ്പിക്കുക. മാത്രവുമല്ല അത്യന്തം ശ്രേഷ്ഠമായ മനുഷ്യത്വ സമ്പൂർണമായ ആ ദൗത്യം നിർവഹിക്കേണ്ടതുമാകുന്ന ഇന്ത്യക്കാരല്ല. വർത്തമാന പുരുഷാന്തരത്തിൻ്റെ മാനസിക അനാരോഗ്യങ്ങൾ ശാരീരിക അനാരോഗ്യങ്ങളെക്കാൾ അത്യന്തം തീവ്രമാണ്. നമ്മളിപ്പോൾ എവിടെ നോക്കിയാലും എന്താണ്, ചതിയും കൊലയും അല്ലേ, പിന്നെ ഏതാണ് സാമൂഹ്യ വിരുദ്ധമായിട്ടുള്ള പ്രവർത്തികളും ഒക്കെയാണ് കാണുന്നത് അല്ലേ. പണത്തിനോടുള്ള ആർത്തി, പിന്നെ ഏതാണ് സെക്ഷുവലായിട്ടുള്ള ആർത്തി, അതൊക്കെയാണ് ഇപ്പം നമ്മളിവിടെ കാണുന്നത്. ഏത് തരത്തിലും സമ്പന്നനാകുക, പിന്നെ അതേപോലെ തന്നെ നമ്മൾ യമനിയമങ്ങളൊന്നും പാലിക്കാതെ, അതാണ് ലൈംഗികമായിട്ടുള്ള, അതിൽ യമനിയമത്തിൽ വരുന്നതാണ് അല്ലേ. അപ്പം യമനിയമങ്ങളൊന്നും പാലിക്കാതെ അഹിംസയും അല്ലെ, മൃഗങ്ങളെല്ലാം കൊന്നു തിന്നും, അങ്ങനെയുള്ള ഒരു ഇതാണ് നമ്മളിവിടെ കാണുന്ന. അതെന്താണ്, മാനസിക അനാരോഗ്യമാണ് അത് കാണിക്കുന്നത്. അപ്പം മനസ്സ് ശുദ്ധമായാൽ സത്വഗുണങ്ങളുള്ളവരൊന്നും ഈ ചീത്ത പ്രവർത്തികളൊന്നും ചെയ്യത്തില്ല. അപ്പോൾ ഇവിടെ പറയുന്ന അതാണ്, അവരുടെ ശാരീരിക ഏതാണ് മാനസിക അനാരോഗ്യങ്ങൾ ശാരീരിക അനാരോഗ്യത്തെക്കാൾ അത്യന്തം തീവ്രമാണ്. അപ്പൊ ശാരീരിക രോഗമല്ല നമുക്ക് കൂടുതൽ മാനസിക രോഗം. കാരണം എന്താണ്, നമ്മളെല്ലാം വഴിതെറ്റിപ്പോയിരിക്കുകയാണ് ഈ കലിയുഗത്തിലും. താമസം വിന ലോകത്തിലുടനീളം ശ്രീമദ് ഭാഗവത പ്രഭാഷണങ്ങൾക്ക് ആരംഭം കുറിക്കേണ്ടത് തികച്ചും യഥോചിതവും സംഗതവുമാകുന്നു. അപ്പൊ ഏറ്റവും വേണ്ടപ്പെട്ട ആവശ്യമായിട്ടുള്ള, അപ്പൊ കാലത്തിന് യോജിച്ചത്, അതാണ് യഥോചിതം, സംഗതം എന്ന് വെച്ചാൽ ആവശ്യമായിട്ടുള്ളതും ആകുന്നു. മഹത്തമാനാം അഭിധാനം, മഹാഭക്തരുടെ ശബ്ദകോശം അഥവാ ശ്രേഷ്ഠ ഭക്തന്മാരുടെ മഹത് വചനങ്ങളാൽ സമ്പൂർണമായ ഗ്രന്ഥം എന്നും അർത്ഥമാക്കുന്നു. ഏതാ ഭാഗവതം അല്ലേ. അപ്പൊ ഭക്തരെ കുറിച്ചാണ് അല്ലേ. ഭക്തരുടെ ഒരുപാട് കീർത്തനങ്ങളാണ് അതിലുള്ളതല്ലേ, ഭഗവാനെ ഭജിക്കുന്നതല്ലേ, പ്രകീർത്തിക്കുന്നത്. ഭീഷ്മൻ, പിന്നെ ആരാണ്, കുന്തിദേവി, ഒരുപാട് എല്ലാവരും അല്ലേ ഭഗവാന്റെ ഭക്തരായിട്ടുള്ള പൃഥു മഹാരാജാവ്, ധ്രുവ മഹാരാജാവ്, പ്രഹ്ലാദൻ, അങ്ങനെ നമുക്ക് ഭാഗവതത്തിലുടനീളം ധാരാളം ശുദ്ധ ഭക്തരുടെ ഭഗവാനെ കുറിച്ചുള്ള കീർത്തനങ്ങൾ ധാരാളമായിട്ട് കാണാനായിട്ട് സാധിക്കുന്നു. അപ്പൊ അതൊക്കെയാണ് ശബ്ദകോശം എന്ന് പറയുന്നത് അല്ലേ. അപ്പൊ ശബ്ദകോശം കൊണ്ട് നിറഞ്ഞതാണ്, ഭക്തരുടെ ശബ്ദകോശം കൊണ്ട് നിറഞ്ഞതാണ് ഭാഗവതം. ഭഗവാന്റെയും
രുടെയും മഹത് വചനങ്ങളാൽ സമ്പൂർണമായ അത്തരമൊരു ശബ്ദകോശം വേദങ്ങളിലും അനുബന്ധ ധർമ്മശാസ്ത്രങ്ങളിലും വിശേഷിച്ചും ശ്രീമദ് ഭാഗവതത്തിലുമുണ്ട്. അപ്പൊ വേദങ്ങൾ തന്നെ ഭഗവാന് രചിക്കപ്പെട്ടതാണ് അല്ലേ, ഭഗവാൻ നൽകിയതാണ് അല്ലേ, പകർന്നു കൊടുത്തതും ഭഗവാൻ തന്നെയാണ്. ഭഗവാനാണ് ഏറ്റവും നന്നായിട്ട് അറിയുന്നത്. അതേപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെടുന്ന ധർമ്മശാസ്ത്രങ്ങൾ എന്ന് പറയുമ്പോൾ ഉപവേദങ്ങളും അല്ലെ, അങ്ങനെയുള്ള ഉപനിഷത്തുകളും എല്ലാമാണ് ധർമ്മശാസ്ത്രങ്ങൾ, അനുബന്ധ ധർമ്മശാസ്ത്രങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഇതിനെക്കുറിച്ചെല്ലാം ഏതിലുണ്ട്? ഭാഗവതത്തിൽ ഇതിനെക്കുറിച്ചെല്ലാം പറയുന്നുണ്ട് എന്നാണ്. ഹരേ കൃഷ്ണ. ശ്ലോകം 19. അപ്പൊ ഇതിൽ കുറെ പേര് നമ്മൾ വരുന്നതിൽ കാണാം, ഈ ഭക്തന്മാരെ കുറിച്ചുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. ശ്ലോകം 19 ഇതിലെ ഭഗവത് നാമജപത്തിന്റെ മാഹാത്മ്യമാണ് ഈ 19ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. കുത പുനർഗുണദോ നാമ തസ്യ മഹത്തമയേകാന്തപരായണസ്യ യോ അനന്ത ശക്തിർ ഭഗവാനനന്ദോ മഹദ്ഗുണത്തോ യം അനന്തമാഹോ. ഒരാൾ വായിച്ചോളൂ, ഇപ്പൊ വരാം. ഒരാൾ വായിച്ചു. ഹരേ കൃഷ്ണ. പുനർഗുണദോ നാമ തസ്യ മഹത്വമൈകാന്തപരായണസ്യ യോ അനന്തശക്തിർഭഗവാനനന്ദോ മഹൽ ഗുണത്വാത് യമനന്തമാഹു. ഹരേ കൃഷ്ണ. പുനർഗൃഹണതോ നാമ തസ്യ മഹത്തമൈകാന്തപരായണസ്യ യോ അനന്തശക്തിർഭഗവാനനന്ദോ മഹദ്ഗുണത്വാത് യമനന്തമാഹോ. യം അനന്തമാഹു എന്നാണ്. കുത പുനർഗൃണതോ നാമ തസ്യ മഹത്തമ ഏകാന്ത പരായണസ്യ യോ അനന്തശക്തിർ ഭഗവാൻ അനന്തോ മഹത് ഗുണത്വാത് യം അനന്തം ആഹു. അപ്പൊ ഇവിടെ ഭഗവാന്റെ ഏതിനെ കുറിച്ചാണ്? നാമജപത്തിന്റെ മാഹാത്മ്യം. അനന്തനായ ഭഗവാനാണല്ലേ, അമേയനായ, അളവില്ലാത്ത അല്ലെ, അതിർത്തിയില്ലാത്ത ഭഗവാന്റെ നാമം. ഭഗവാനെ നമുക്ക് എന്താണ്? ഭഗവാന്റെ നാമം ഉച്ചരിക്കുന്നതിലൂടെ നമുക്ക് ശക്തികൾ നേടാം, നമുക്ക് ആത്മസാക്ഷാത്കാരം നേടാം എന്നൊക്കെയാണ് ഇതിൽ പറയുന്നത്. പദാനുപദാർത്ഥം ശ്രീല പ്രഭുപാദർ കി ജയ്. കുതഹ എന്താണ് പറയുക? പുനഃ വീണ്ടും, ഗൃണധ ജപിക്കുന്നവൻ, നാമം ദിവ്യനാമം, തസ്യ അദ്ദേഹത്തിന്റെ, മഹത്തമ ഭഗവത് ഭക്ത, ഏകാന്ത പൂർണ്ണ അവകാശമായ, പരായണസ്യ അഭയം പ്രാപിക്കുന്നവന്റെ, യഹ ഏതൊരുവൻ, അനന്തനായ, ശക്തി ഭഗവാൻ, പരമദിവ്യോത്തമ പുരുഷൻ, അനന്ത അമേയം അളവില്ലാത്തത് അതാണ്, മഹത്ത് ശ്രേഷ്ഠനായ, ഗുണത്വാദ് അപ്രകാരമുള്ള ഗുണഗണങ്ങൾ കാരണമായി, യം ആരുടെ, അനന്തന്റെ പേരിൽ ആഹു വിളിക്കുന്നു. അപ്പൊ ഇവിടെ അനന്തവും വിവർത്തനം ശ്രീല പ്രഭുപാദക്ക് ജയ. അനന്തവും എന്ന് വെച്ചാൽ എന്താണ്? അനന്തൻ എന്ന് വെച്ചാൽ എന്താണ്? എണ്ണിയാൽ ഒടുങ്ങാത്ത അല്ലെ, പറഞ്ഞാൽ ഒടുങ്ങാത്ത, അളവില്ലാത്ത തന്നെയാണ്. രണ്ടും അമേയം എന്ന് വെച്ചാലും അത് തന്നെ. ശക്തികളും എന്ന് വെച്ചാൽ നമുക്ക് പറയാൻ നിർവചിക്കാൻ പറ്റാത്ത അത്ര ശക്തിയാണ് ആർക്കുള്ളത്? ഭഗവാൻ അല്ലെ. അതീന്ദ്രിയ ഗുണഗണങ്ങളുമുള്ള ഭഗവാനെല്ലാം ഇതാണ്, ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഗുണങ്ങൾ 64 ഗുണങ്ങളുണ്ട് ഭഗവാൻ അല്ലെ, അതെല്ലാം അതീന്ദ്രിയമാണ്. ആ ദിവ്യോത്തമ പുരുഷനെ അനന്തൻ അല്ലെങ്കിൽ അപരിമേയൻ, അളക്കാൻ പറ്റാത്തയാള് എന്ന് വിശേഷിപ്പിക്കുന്നു. ആ അനന്തശക്തിമാനായ ഭഗവാന്റെ ദിവ്യനാമം മഹാഭക്തന്മാരുടെ നിർദ്ദേശാനുസരണം ജപിക്കുന്നവരെ കുറിച്ച് പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ടോ? അപ്പൊ എന്താണ്? ഭഗവാന്റെ നാമം ജപിക്കുന്ന ആളിന്റെ എന്താണ്? ആരുടെ നിർദ്ദേശം? ശുദ്ധഭക്തരുടെ നിർദ്ദേശാനുസരണം ജപിക്കുന്നവരുടെ, അവരെ കുറിച്ച് പറയേണ്ടതുണ്ടോ എന്നാണ്. അപ്പൊ അവർക്ക് എന്താണ്? നിശ്ചയമായും എന്ത് സാധിക്കും? ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് അവർക്ക് സാധിക്കും. അപ്പൊ നാമജപത്തിന്റെ പ്രാധാന്യമാണ് ഇവിടെ പറയുന്നത് അല്ലേ. അപ്പൊ നാമം ജപിച്ചാലും നമ്മൾ എത്രത്തോളം മനസ്സിരുത്തി ഭഗവാനിൽ ലയിച്ച് നാമം ജപിക്കുന്നുവോ അത്രത്തോളം നമുക്ക് ആത്മസാക്ഷാത്കാരത്തിന്റെ പാത എത്രയും പെട്ടെന്ന് തെളിഞ്ഞു കിട്ടും എന്നാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ കി ജയ്. ദ്വിജബന്ധു അഥവാ ഉന്നത കുലത്തിൽ ജനിച്ച സംസ്കാരശൂന്യരായ വ്യക്തികൾ,
അപ്പൊ ജനിച്ചത് ബ്രാഹ്മണ കുലത്തിലായിരിക്കും, അല്ലെങ്കിൽ ക്ഷത്രിയ കുലത്തിലായിരിക്കും, അല്ലെങ്കിൽ വൈശ്യകുലം. അവർ മൂന്ന് കൂട്ടരുമാണ് ദ്വിജന്മാർ എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ ജനിച്ചത് അവിടെ ആയിരിക്കും. പക്ഷെ അവരുടെ ഗുണങ്ങളൊന്നും ആരുടേതല്ല. ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യരുടെ ഒരു ഗുണങ്ങളും ഉണ്ടായിരിക്കില്ല. ബ്രാഹ്മണർക്കെല്ലാം എന്താണ് ഉദ്ദേശിക്കുന്നത്? അവർക്ക് അവരുടേതായിട്ടുള്ള ഉയർന്ന ഗുണങ്ങളുണ്ടെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്, അല്ലേ? ജനനം കൊണ്ടല്ല. പിന്നെ ഏതാണ്? അവർ ബ്രഹ്മത്തെ അറിയുന്നവരാണ് ബ്രാഹ്മണർ എന്ന് വെച്ചാൽ ഭഗവാന്റെ ഗുണങ്ങൾ അവർക്കുണ്ടായിരിക്കണം എന്നാണ്. അപ്പൊ അങ്ങനത്തെ ആളുകൾ, അതില്ലാത്തവരെയാണ് നമ്മൾ ദ്വിജ ബന്ധു എന്ന് പറയുന്നത്. ദ്വിജനല്ല, ദ്വിജന്റെ ബന്ധു. അപ്പം ഞാൻ എന്താണ് ബ്രാഹ്മണൻ, എൻ്റെ മകൻ എൻ്റെ ബ്രാഹ്മണ ഗുണങ്ങൾ ഇല്ലെങ്കിൽ ആ മകനെ ഏത് പേര് വിളിക്കും? ദ്വിജബന്ധു എന്ന് വിളിക്കും. മനസ്സിലായല്ലോ? അപ്പൊ അങ്ങനെയുള്ള വ്യക്തികൾ, താഴ്ന്ന കുലത്തിൽ പിറന്ന വ്യക്തികൾ ഈ ജന്മത്തിൽ തന്നെ ദീക്ഷ സ്വീകരിച്ച് ബ്രാഹ്മണരായി തീരുന്നതിനെതിരായി നിരവധി വിതർക്കങ്ങൾ ഉന്നയിക്കുന്നു. അപ്പോൾ ശ്രീല പ്രഭുപാദർ അമേരിക്കയിൽ പോയി ആരെയാണ് ഹിപ്പികളെയും അതേപോലെ ഉള്ളവരെയൊക്കെ വൈഷ്ണവരാക്കി മാറ്റിയിട്ട് അവരോടൊപ്പം തിരിച്ചു വന്നു. പല ഏതാണ് യൂറോപ്യൻ വൈഷ്ണവരുമായിട്ടാണ് ശ്രീല പ്രഭുപാദർ ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നത്. അങ്ങനെ വന്നപ്പോൾ ഡൽഹി തുടങ്ങിയ പ്രദേശങ്ങളിലെ ബ്രാഹ്മണരെല്ലാം എന്ത് ചെയ്തു? അദ്ദേഹത്തെ എതിർക്കുകയുണ്ടായി. എന്താ കാരണം? താഴ്ന്ന കുലത്തിൽ ജനിച്ച വിദേശികൾ, അവര് ഹിന്ദുക്കൾ പോലും അല്ല, അല്ലേ? ക്രിസ്ത്യാനികളാണ്. അവരെന്ത് ചെയ്തു? പിന്നെ പ്രത്യേകിച്ച് ഹിപ്പികൾ, ഡ്രഗ്സും ഒക്കെ അടിച്ച് നടന്ന ഹിപ്പികൾ, അവരെയൊക്കെ മനപരിവർത്തനം നടത്തി ആരാക്കി മാറ്റി? വൈഷ്ണവരാക്കി മാറ്റിയപ്പോൾ ഇവിടുത്തെ ശരിക്കുള്ള ബ്രാഹ്മണർക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് നമ്മുടെ നാമം തന്നെ അങ്ങനെ മാറ്റിയതാണ്. നമ്മൾ സാധാരണ പറയുന്നത് എന്താണ്? ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നാണ്, അല്ലേ? അപ്പൊ അത് പറഞ്ഞപ്പോൾ ബ്രാഹ്മണർ പറഞ്ഞു, അത് നിങ്ങൾക്ക് ചൊല്ലാൻ അവകാശമില്ല, ഇവർക്ക് ചൊല്ലാൻ അവകാശമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എന്ത് ചെയ്തു? പ്രഭാതർ പറഞ്ഞു, എന്നാൽ നിങ്ങളുടെ നാമം അവിടെ ഇരുന്നോട്ട്, ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള വൈഷ്ണവരുടേതായിട്ടുള്ള നാമം, അതാണ് ഏതാ? ഹരേ കൃഷ്ണ അതിൽ തുടങ്ങിയത്. മനസ്സിലായില്ല? അതാണ് വ്യത്യാസം. അപ്പൊ ഇവർക്ക് ചോദ്യം ചെയ്യാൻ പറ്റുമോ ബ്രാഹ്മണർക്ക്? ഇല്ല, അല്ലേ? അവരുടെ ഏതാണ് പരമ്പരാഗതമായിട്ട് ചൊല്ലുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അത് തന്നെ തിരിച്ചിട്ടു, അല്ലേ? ചൊല്ലി. അപ്പൊ അങ്ങനെ ബ്രാഹ്മണരാക്കി മാറ്റിയപ്പോൾ എന്ത് ചെയ്തു? അവർക്ക് തർക്കമുണ്ടായി എന്നാണ്. ഒരുവന് ശൂദ്രനായി, അല്ലെങ്കിൽ ശൂദ്രനേക്കാൾ അധമ കുലത്തിൽ ചണ്ടാളൻ, അല്ലേ? നായ മാംസം ഭക്ഷിക്കുന്ന ചണ്ടാളൻ ആയി ജന്മമെടുക്കേണ്ടി വരുന്നത് അവർ പറഞ്ഞ കാര്യമാണ്. അവന്റെ പൂർവ്വജന്മ പാപങ്ങളുടെ ഫലമായിട്ടാണ്. ആകയാൽ അധമകുലത്തിൽ ജന്മമെടുത്താൽ ഉണ്ടാകുന്ന എല്ലാ ദുരനുഭവങ്ങളും അതിനെ അടിസ്ഥാനമാക്കിയുള്ള എല്ലാ അയോഗ്യതകളും സ്വീകരിക്കാൻ അവൻ നിർബന്ധിതനാണെന്നവർ വാദിക്കുന്നു. അപ്പൊ അവരെ ബ്രാഹ്മണരാക്കി ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്? മുൻ ജന്മ കർമ്മഫലമായിട്ടാണ് അവർ താഴ്ന്ന ജാതിയിൽ ജനിച്ചത്. അവർ അതനുഭവിച്ചു തന്നെ പോകട്ടെ എന്നായിരുന്നു ഇവിടെ ഉണ്ടായിരുന്ന ബ്രാഹ്മണർ വാദിച്ചത്. ഒരു ശുദ്ധ ഭക്തന്റെ നിർദ്ദേശാനുസരണം ആരാണോ ഭഗവാന്റെ ദിവ്യനാമം ജപിക്കുന്നത്, അയാൾ തക്ഷണം താഴ്ന്ന കുലജന്മത്താൽ ഉളവായ സർവ്വവിധ പ്രതികൂലതകളിൽ നിന്നും മുക്തനാകുമെന്ന് ഈ പൊള്ളയായ മിഥ്യാവാദങ്ങൾക്ക് ഉത്തരമായി ശ്രീമദ് ഭാഗവതത്തിൽ ഉറപ്പിച്ച് പ്രസ്താവിച്ചിരിക്കുന്നു. അപ്പൊ ഭാഗവതത്തില് ഇവിടെ സൂത ഗോസ്വാമി തന്നെ പറഞ്ഞു, അല്ലേ? താൻ ആരാണ്? മിശ്ര കുലത്തിൽ ജനിച്ചതാണ്, പക്ഷെ ഞാൻ ആരായിട്ട് മാറി? ശുദ്ധഭക്തനായി വൈഷ്ണവനായിട്ട് മാറി എന്ന് ഭാഗവതത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ ഈ പൊള്ളയായിട്ടുള്ള ഇവിടുത്തെ ബ്രാഹ്മണരുടെ വാദം എന്താണ്? തള്ളിക്കളയേണ്ടതാണ് എന്നാണ്. ഭഗവാന്റെ ദിവ്യനാമം ജപിക്കുന്ന വേളയിൽ ഒരു ശുദ്ധ ഭക്തൻ ഏതൊരുവിധ പാപവും ചെയ്യരുത്. അപ്പൊ നമ്മൾ എന്താണ്? 10 അപരാധങ്ങൾ ഒഴിവാക്കണമെന്ന് പറയുന്നില്ലേ? അപ്പൊ നാമം ജപിക്കുമ്പോൾ നമ്മൾ എന്താണ്? ആ മനസ്സാ അല്ല വാച മനസ്സ കർമ്മണ അപരാധങ്ങൾ ചെയ്യരുത്. അപ്പൊ നാമജപത്തിൽ നമ്മൾ സദാചാർ ക്ലാസ്സിലൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. നാമം ജപിക്കുമ്പോൾ നമ്മൾ എങ്ങനെ ശ്രദ്ധിക്കണം, എന്തൊക്കെ നമ്മൾ അപ്പം വേറെ ചെയ്തുകൂടാ എന്നൊക്കെ സദാചാർ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ മൊബൈൽ നോക്കുക, ഈവൻ ഏതാണ് നാമം ജപിക്കുമ്പോൾ നമ്മൾ മറ്റ് ഭഗവാന്റെ ബുക്കുകൾ തന്നെ വായിക്കരുത് എന്നാണ് പറയുന്നത്.
അപ്പൊ അങ്ങനെ വേണം നമ്മൾ നാമജപിക്കുക. അപ്പൊ നമ്മൾ ക്ലാസ്സിൽ ഭാഗവത ക്ലാസ്സിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്ന ചിലർ അപ്പൊ നാമം ജപിച്ചുകൊണ്ടിരിക്കും അല്ലേ? അപ്പൊ അതൊന്നും പാടില്ല എന്നാണ് പറയുന്നത്. നാമം ജപിക്കുമ്പോൾ ഭാഗവതം ക്ലാസ്സും കേൾക്കേണ്ട കാര്യമില്ല എന്നാണ്. അപ്പൊ നമ്മളെ ശ്രദ്ധ മാറുന്നു എന്നുള്ളത്. അപ്പം ഏതാണെങ്കിലും അതിൽ തന്നെ ശ്രദ്ധിച്ച് നമ്മൾ ചെയ്യണം. മൊബൈൽ വെച്ച് നോക്കുക, മറ്റുള്ളവരുമായിട്ട് സംസാരിക്കുക, ഭാവത്തിലായാലും അതൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല എന്നാണ്. അപ്പോൾ ഇവിടെ എടുത്ത് പറയുന്നുണ്ട്, ഒരു വിധ പാപവും ചെയ്യരുത്. അങ്ങനെയാണെങ്കിൽ അയാൾക്ക് ആരാകാൻ പറ്റുമോ? ഉന്നത ഭക്തനായിട്ട്, ഉയർന്ന ജാതിക്കാരനായിട്ട്, അല്ലെങ്കിൽ ബ്രാഹ്മണനായിട്ട്, വൈഷ്ണവനായിട്ട് മാറാൻ പറ്റും. ഭഗവാന്റെ ദിവ്യനാമ ജപത്തിൽ 10 വ്യത്യസ്ത അപരാധങ്ങളുണ്ട്. എല്ലാവർക്കും അറിയാമല്ലോ അപരാധങ്ങൾ. 10 അപരാധം നമ്മൾ എന്നും കേൾക്കുന്നതാണ് അല്ലേ? രാവിലെ. അപ്പം അറിഞ്ഞുവിടാത്തവർ അത് പഠിച്ചോളണം. അപ്പം അപരാധം ഇതാ അവിടെ 10 വ്യത്യസ്ത അപരാധങ്ങളുണ്ട്. ഒരു ശുദ്ധ ഭക്തന്റെ കീഴിൽ അദ്ദേഹത്തിന്റെ നിർദ്ദേശാനുസരണം നാമജപം നടത്തുന്നത് അപരാധ നിർമുക്തമാണ് എന്നാണ്. അപ്പം നമ്മൾ രാവിലെ നമ്മൾ ആരതി കഴിഞ്ഞിട്ട് ശ്രീല പ്രഭുപാദരുടെ നാമജപം ഇടുന്ന എന്തിനു വേണ്ടിയിട്ട്? അതിനോടൊപ്പം ചെയ്യുമ്പോൾ നമ്മുടെ ശ്രദ്ധ അതിലേ വരൂ എന്നുള്ളത് കൊണ്ടാണ്. അപരാധ നിർമുക്തമായ ഭഗവത് നാമജപം അതീന്ദ്രിയവും ആത്മജ്ഞാനപരവുമാണ്. അപ്പം എന്താണ്? അങ്ങനെ നമ്മൾ അപരാധമില്ലാതെ നാമം ജപിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? അതീന്ദ്രിയ തലത്തിൽ എത്താനായിട്ട് സാധിക്കും. ഭഗവാനെ കുറിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു? ഓർക്കുന്നു, സ്മരിക്കുന്നു അല്ലേ? പിന്നെ ഏതാണ്? നമ്മൾ ആ തലത്തിലെത്തും എന്നുള്ളതാണ്. ഭഗവാന്റെ സ്മരണയിൽ ഇരിക്കും എന്നുള്ള. ആകയാൽ അവിധമുള്ള ഭഗവത് നാമജപം ഒരുവനെ തൽക്ഷണം എല്ലാവിധ പൂർവ്വപാപങ്ങളിൽ നിന്നും വിമുക്തനാക്കുന്നു. അതുകൊണ്ടാണ് ഈ യൂറോപ്യൻസ് ഒക്കെ ആരായിട്ട് മാറിയത്? വൈഷ്ണവരായിട്ട് മാറി. അതുവരെയും അവർ ചെയ്തതൊക്കെ പാപങ്ങളാണ് അല്ലേ? അതിൽ നിന്നെല്ലാം അവർ വിമുക്തമാക്കപ്പെട്ടു എന്നാണ്. അപരാധ നിർമുക്തമായ ഭഗവത് നാമജപം. അപ്പൊ അപരാധമില്ലാതെ നാമം ജപിച്ചാൽ ഭഗവാന്റെ ദിവ്യനാമത്തിന്റെ അതീന്ദ്രിയ സ്വഭാവത്തെക്കുറിച്ച് ഒരുവൻ പൂർണ്ണ ബോധവാനാണെന്നും ആകയാൽ അവൻ ഭഗവാന് പൂർണ്ണമായും ആത്മസമർപ്പണം ചെയ്യുന്നുവെന്നും അർത്ഥമാക്കുന്നു. അപ്പം ഭഗവാന്റെ നാമം ഉച്ചരിക്കുമ്പോൾ നമ്മൾ നാമം ഉച്ചരിക്കുമ്പോൾ എന്താ വരുന്നത്? ശ്രവണം, കീർത്തനം, സ്മരണം അല്ലേ? 3 കാര്യങ്ങൾ അവിടെ നടക്കുന്നു നമ്മൾ പഠിച്ചു. അപ്പം ഭഗവാനെ നമ്മൾ മനസ്സിൽ സ്മരിക്കുകയാണ് അല്ലേ? പിന്നെ പറയുന്ന നാമം നമ്മൾ കേൾക്കുകയും ചെയ്യുന്നു. പിന്നെ നമ്മൾ കീർത്തനം നടത്തുന്നു. നാമജപം എന്ന് പറയുമ്പോൾ ഭഗവാനെ പുകഴ്ത്തുന്നതാണ് അല്ലേ? അപ്പം അതും ചെയ്യുന്നു. അപ്പം അങ്ങനെ പല പല കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഹരേ കൃഷ്ണ. അപ്പം നമുക്ക് ഒരുവൻ പൂർണ്ണ ബോധവാനാണെന്നും ആകയാൽ അവന് ഭഗവാന് പൂർണ്ണമായി ഭഗവാന് പൂർണ്ണമായിട്ട് ആത്മസമർപ്പണം ഹരേ കൃഷ്ണ ചെയ്യുന്നുവെന്നും അർത്ഥമാക്കുന്നു. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. പരിപൂർണം അഥവാ പരമമാകയാൽ അതീന്ദ്രിയമായി ഭഗവാന്റെ ദിവ്യനാമവും ഭഗവാനും അഭിന്നങ്ങളാണ്. അപ്പൊ നമ്മൾ നാമജപം എന്ന് പറയുന്നത് ശ്രേഷ്ഠമായതാണ് അല്ലേ? അപ്പൊ ശ്രേഷ്ഠമായത് കൊണ്ട് തന്നെ അത് അതീന്ദ്രിയമാണ്. ഭഗവാന്റെ ദിവ്യനാമവും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. ഭഗവാന്റെ ദിവ്യനാമം ഭഗവാനോളം ശക്തിമത്താണ്. ഭഗവാൻ സർവശക്തനായ പരമദിവ്യോത്തമ പുരുഷനാകുന്നു. മാത്രവുമല്ല അദ്ദേഹത്തിൽ നിന്നും അഭിന്നവും പ്രബലവും തുല്യശക്തിയുള്ളതുമായ അസംഖ്യം നാമങ്ങൾ അദ്ദേഹത്തിനുണ്ട്. ഭഗവാനെ പൂർണ്ണമായും അഭയം പ്രാപിച്ച അഥവാ ഭഗവാന് പൂർണ്ണമായും ആത്മസമർപ്പണം ചെയ്ത ഒരുവൻ സമർപ്പിതാവ് സർവ്വവിധ പാപങ്ങളിൽ നിന്നും ഭഗവത് കൃപയാൽ സംരക്ഷിക്കപ്പെടുന്നുവെന്ന് ഭഗവത്ഗീതയുടെ അവസാനം ഭഗവാൻ തന്നെ ഉറപ്പിച്ച് പ്രസ്താവിക്കുന്നു. ഹരേ കൃഷ്ണ. നമ്മൾ 1865 66 ശ്ലോകങ്ങളിലൊക്കെ പഠിച്ചില്ലേ? സർവധർമാൻ പരിത്യജ എന്ന് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ.
അദ്ദേഹത്തിന്റെ ദിവ്യനാമവും ഭഗവാൻ സ്വയവും അഭിന്നമാകയാൽ ഭഗവത് നാമത്തിന് ഭക്തനെ എല്ലാവിധ പാപകർമ്മങ്ങളിൽ നിന്നും സംരക്ഷിക്കാൻ കഴിയുന്നു. ഭഗവാന്റെ ദിവ്യ നാമജപത്തിന് നീചകുല ജന്മത്താലുണ്ടായ എല്ലാവിധ പ്രതികൂലങ്ങളിൽ നിന്നും മുക്തനാകാൻ നിസ്സംശയം കഴിയുന്നു. അപ്പോൾ ഇവിടെ എന്താണ്, ശുകദേവ ഗോസ്വാമിയിൽ നിന്ന് ഭാഗവതം ശ്രവിച്ച സൂത ഗോസ്വാമി എന്ത് ചെയ്യുന്നു? ഭഗവാന്റെ മഹത്തരങ്ങളൊക്കെയാണ് കേൾക്കുന്നതും ഭഗവാന്റെ നാമങ്ങളാണ് ഉച്ചരിക്കുന്നതും എല്ലാം. അപ്പം അങ്ങനെ വന്നപ്പോൾ അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ സാധിച്ചു? നീചകുല ജന്മത്താലുണ്ടായ എല്ലാ പാപങ്ങളും ഇല്ലാതാക്കാനായിട്ട് സാധിച്ചു എന്നാണ് പറയുന്നത്. അപ്പം എങ്ങനെ സൂത ഗോസ്വാമി ഏതാണ് നീചകുലത്തിൽ നിന്നും ആ പാപത്തിൽ നിന്നും മോചിതനായി എന്നതിൻ്റെ അത് സമർത്ഥിക്കാനായിട്ടാണ് ശ്രീല പ്രഭുപാദ് ഇത്രയും പറഞ്ഞത്. ഭഗവാന്റെ അനന്തശക്തി അഥവാ അമേയമായ ശക്തി അസംഖ്യം ഭക്തരായും അവതാരങ്ങളായും വീണ്ടും വീണ്ടും അനന്തമായി വിസ്തൃതമാകുന്നു. അപ്പോൾ ഭഗവാന്റെ ശക്തി നമുക്ക് അളക്കാൻ പറ്റാത്തതാണ് അല്ലേ. അപ്പം നമ്മൾ കുറേ അവതാരങ്ങളെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. 6 പ്രധാന അവതാരങ്ങൾ ഏതൊന്ന് ഓർമ്മയുണ്ടോ? ഹരേ കൃഷ്ണ. അപ്പം 6 പ്രധാന അവതാരങ്ങൾ: ലീലാവതാരം, ഗുണാവതാരം, ഗുണാവതാരം, പുരുഷാവതാരങ്ങൾ, ഗുണാവതാരങ്ങൾ, ലീലാവതാരങ്ങൾ, മന്വന്തരാവതാരം, മന്വന്തരാവതാരം, ശക്താവേശാവതാരം അല്ലേ. 24 പിന്നെ അവതാരങ്ങളുടെ പേരുകൾ നമ്മൾ പഠിച്ചു അല്ലേ, പ്രധാനമായിട്ട് ലിസ്റ്റ് ചെയ്തത് അല്ലേ ആദ്യത്തെ അധ്യായങ്ങളിൽ. അപ്പൊ അതൊക്കെ എന്താണ്? ഭഗവാന്റെ ഇപ്പൊ ഭഗവാൻ കൃഷ്ണനായിട്ട് വന്നത് സ്വയം കൃഷ്ണനായിട്ട് വന്നു അല്ലേ. ഭഗവാൻ തന്നെ കൃഷ്ണനായിട്ട് വന്നു. പിന്നെ ഏതാണ്? അസംഖ്യം ഭക്തരായിട്ടും വന്നു അല്ലേ. ഇപ്പൊ ആരാണ്? വ്യാസദേവൻ, അങ്ങനെ തുടങ്ങിയ കുറേ അധികം ഭക്തർ. ഇപ്പൊ ഏതാണ്? ശുകദേവ ഗോസ്വാമി, അങ്ങനെയുള്ളതെല്ലാം ഭക്തരായിട്ടാണ് വന്നത്. പിന്നെ ഏതാണ്? അവതാരങ്ങൾ. അപ്പം അങ്ങനെ വീണ്ടും വീണ്ടും എന്ത് ചെയ്യുന്നു? നമുക്ക് നമ്മൾ പഠിച്ചിട്ടുണ്ട്, അളക്കാൻ പറ്റാത്ത അത്ര അവതാരങ്ങൾ ഭഗവാനുണ്ട് അല്ലേ. ഏതുപോലെ? നദിയിലെ ഓളങ്ങൾ പോലെ നമ്മൾ പഠിച്ചു അല്ലേ. അത്രയ്ക്ക് അവതാരങ്ങളുണ്ട് എന്നുള്ളതാണ്. അപ്പം നമ്മൾ അതിൽ പ്രത്യേകിച്ച് 24 നമ്മൾ എടുത്തു പഠിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ എന്താണ്? ഭഗവാൻ അനന്തമായിട്ട് ഇങ്ങനെ വിസ്തൃതമായിക്കൊണ്ടിരിക്കുകയാണ്. ആകയാൽ ഭഗവാന്റെ ഓരോ ഭക്തനും ഓരോ ഭക്താവതാരങ്ങളും ഭഗവത് ശക്തിയാൽ തുല്യപൂരിതരാണ്. അപ്പം നമ്മൾ ഗുരുക്കന്മാരെ ആരാധിക്കണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഭഗവാന്റെ ശക്തി കിട്ടിയവരാണ് ആരാണ്? ഗുരുക്കന്മാരല്ലേ. അപ്പം നമ്മൾ ശ്രീല പ്രഭുപാദരെയൊക്കെ ഭഗവാന് തുല്യം നമ്മൾ ആരാധിക്കുന്നത്. കാരണം എന്താണ്? ഭഗവാന്റെ ഒരു ശുദ്ധ ഭക്തനാണ്. അപ്പം ഭഗവാന്റെ ശക്തിയുടെ ഒരു ഭാഗം ആർക്കും കിട്ടുന്നുണ്ട്? ശ്രീല പ്രഭുപാദർക്കും കിട്ടുന്നുണ്ട് അല്ലേ. അതുകൊണ്ടല്ലേ അദ്ദേഹത്തിന് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയതല്ലേ. അതാണ് പറഞ്ഞത് തുല്യപൂരിതരാണ്. അപ്പോൾ അതിൽ അവർക്കും ആ ശക്തികളൊക്കെ ഉണ്ട് എന്നാണ്. ഭക്തൻ നാമമാത്രമായ തോതിലെങ്കിലും ഭഗവത് ശക്തിയാൽ പൂരിതനാകയാൽ നീചകുലജന്മത്താലുള്ള പ്രാതികൂല്യം ആ നിലയിലും നിലനിൽക്കുന്നതല്ല. ഭക്തനെന്നാകുമ്പോൾ ഭക്തൻ എന്ത് കിട്ടുന്നു? കുറച്ച് മാത്രം. നമ്മൾ നേരത്തെ പഠിച്ചു 100% ഭഗവാന് 100% ഗുണങ്ങളുണ്ടെങ്കിൽ ശിവഭഗവാൻ 84 അല്ലെ. അങ്ങനെ നമ്മൾ 78, നമ്മൾ മനുഷ്യർ ശുദ്ധ ഭക്തർ 78% ഗുണങ്ങൾ ആർജിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പഠിച്ചതാണ്. അപ്പം അതിലൂടെ നമുക്ക് എന്ത് കിട്ടുന്നു? കുറച്ച് എന്ത് കിട്ടുന്നു? ഭഗവാന്റെ ശക്തികൾ കിട്ടുന്നു. അപ്പം നമുക്ക് ഓരോരുത്തർക്കും കുറച്ച് ശക്തികളുണ്ട്. അതുകൊണ്ടാണ് നമുക്കിതൊക്കെ പഠിക്കാനും ഒക്കെ സാധിക്കുന്നത്, പഠിക്കാനും പഠിപ്പിക്കാനും ഒക്കെ സാധിക്കുന്നത്. അതുകൊണ്ടാണ് ഭഗവാൻ നമുക്കെന്താ അതിനുള്ള ശക്തി തന്നിട്ടുള്ളത് കൊണ്ടാണ്. അങ്ങനെ വരുമ്പോൾ നീചകുലത്തിൽ ജനിച്ച ആളാണെങ്കിലും എന്ത് കിട്ടുന്നു? ആ പ്രാതികൂല്യം എന്ന് വെച്ചാൽ എന്താണ്? ആ ഡിസ്ക്വാളിഫിക്കേഷൻ ഇല്ലാതായിട്ട് തീരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. സമയമായല്ലേ. 59 അടുത്ത 20ാമത്തെ ശ്ലോകം വേണമെങ്കിൽ ഒന്ന് വായിച്ചു പോകാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതാവതാലം നനു സൂചിതേന ഗുണൈരസാമ്യം അനതിശായനസ്യ ഹിരേതരാൻ പ്രാർത്ഥയതോ വിഭൂതി യസ്യാംഘ്രിരേണം ജുഷദേ അനഭീപ്സോഹോ. ഏതാവതാലം നനു സൂചിതേന ഗുണൈരസാമ്യം അനതിശായനസ്യ ഹിരേതരാൻ പ്രാർത്ഥ യതോ വിഭൂതി യസ്യാംഘ്രിരേണം ജുഷദേ അനഭീപ്സോഹോ. അനഭീപ്സോഹോ. ഹരേ കൃഷ്ണ. ആരെങ്കിലും ഒരാൾ വായിച്ചോളൂ.
പെട്ടെന്ന് വായിച്ചോളൂ. വായിച്ച വസന്തമാതാജി. നമോ ഭഗവതേ വാസുദേവായ. ഏതാവതാലം നനു സൂചിതേന ഗുണൈരസാമാന അതിശായനസ്യ ഹിത്വേതരാൻ പ്രാർത്ഥയതോ വിഭൂതിരസ്യ ക്രീഡേണം ജുഷതേ അനഭീപ്സോ. അനഭീപ്സോ ഇവിടെ നമ്മൾ അനഭീപ്സോ യസ്യാന്നാണ്, ഇത് യസ്യാന്ന് വായിക്കണം. യസ്യാഗ്രീരേണം ജുഷതേ അനഭീപ്സോഹോ എന്ന് വായിക്കണം. ഓ സോയിൽ എൻഡ് ചെയ്തുകൊണ്ട് ഹോ എന്ന് പറയണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കീ ജയ. ശ്രീല